ഈ വീഡിയോ വന്നിട്ട് ഞങ്ങൾ എടുക്കുന്നത് നോ എഡിറ്റ് നോ ഫിൽറ്റർ ഓൺലി ചാലഞ്ച് മാത്രം. ഞങ്ങൾക്ക് കുറേ റിക്വസ്റ്റ് വന്നതാണ്. തിരിച്ച് പിന്നെ ആ റിക്വസ്റ്റ് വന്നിട്ടായിരിക്കണം. എഡിറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാരണം ആ റിക്വസ്റ്റ് പോലും ഞങ്ങൾക്ക് ഇടാൻ പറ്റില്ല. അപ്പോൾ ചാലഞ്ചാണ് സ്നീസിങ് ചാലഞ്ചാണ്. ചകിരിനാർ വെച്ചിട്ട് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ സബ്സ്ക്രൈബറുടെ റിക്വസ്റ്റ്. ഇതൊരു എത്ര തവണ ഇരിക്കും? ഒരു 20 പ്രാവശ്യം വന്നിട്ടുണ്ടാവും. നമുക്ക് പിന്നെയും ഞങ്ങൾ ഈ സ്നീസിങ് ചാലഞ്ച് ഇടണമെന്നാണ് അവരുടെ ആഗ്രഹം. സോ തുടങ്ങാം. അപ്പോൾ നമുക്ക് തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പറയാൻ മറന്നതായി. വെൽക്കം ബാക്ക് ടു ചാനൽ ADGS ആൻഡ് ഫ്രണ്ട്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തണേ. ശരി. അപ്പൊ നമുക്ക് തുടങ്ങാം. ഞാൻ വെക്കാൻ പോട്ടെ. ഇവിടെ മൊത്തം ഇപ്പൊ നാശക്കാടാക്കി വെച്ചിരിക്കുന്നു. അപ്പൊ ഇപ്പൊ എന്നെ എന്നാന്ന് പറഞ്ഞില്ലേ? പോലീസ് ഇവിടെയുള്ള നാട്ടുകാരൊക്കെ ഓടിപ്പോന്നാ തോന്നുന്നു ഈ തുമ്പല് കേട്ടിട്ട്. ഞാനാ നല്ല കുട്ടി. എനിക്ക് എത്ര ഉള്ളിൽ കേട്ടാലും അതാ പറഞ്ഞ മനുഷ്യന്മാർക്ക് മാത്രമേ തുമ്പല്. എന്താണ് മനുഷ്യന്മാർക്ക് മാത്രം? അന്ന് എന്നെ ഒരുപാട് കളിയാക്കിയതാണ്. ഇപ്പൊ ആർക്കാ തുമ്മല് വരുന്നത്? ഫോൺ തലയിരിക്കണേ കാണിക്കണ്ട, മാറ്റി വെക്കും. അമ്മായി ചെയ്തോട് ഞാൻ പോടും. എനിക്ക് ഈ സാധനം കയറ്റുമ്പോ വേദന എടുക്കണത്. ഞാൻ സമ്മതിച്ചതല്ലേ പിന്നെ തുമ്പ. ഞാൻ തന്നെ തുമ്പും. ഞാനില്ലേട്ടോ, ഞാൻ ഈ ചാലഞ്ച് ചെയ്ത് വെച്ചിട്ട് ഞാനിവിടെ നിന്നിട്ടാം. ഈ രണ്ടുപേരെല്ലാം പറ്റണം. ഞാൻ
ബിൽഡിങ്ങിന് താഴെ സ്വിമ്മിംഗ് പൂളിൽ ഉള്ളിൽ പോകുന്നു. ബേസ്മെന്റ് വീട്ടിൽ എല്ലാവരും ഉള്ളിൽ പോയിട്ടിരുന്നു. ഞാൻ തുമ്മ തുടങ്ങി കഴിഞ്ഞ് ഞാൻ ചെറിയ ശബ്ദമൊന്നുമല്ല, നല്ല ഹൈടെക് ശബ്ദം വരുന്നു. മൂന്നാമത്തെ ആള് ഞാനാണ്. എനിക്ക് വരുന്നില്ല സാധനം ഉള്ളിൽ കേട്ടിട്ട്. രണ്ട് മൂക്ക് ഞാൻ അത്ര കുത്തി കേട്ടിട്ടും വരുന്നില്ല. അതെന്തോ എനിക്ക് വെള്ളത്തിൽ ഈ ഒരു പ്രത്യേകത. അന്ന് ഞാനായിരുന്നു, ഇന്ന് എനിക്ക് നന്നായി തുമ്മുന്നു. ചുമയാണ്. എനിക്കില്ലേ ഈ മൂക്കിൽ കൂടി ഇത് കേൾക്കുമ്പോ എനിക്ക് ചുമയാണ് വരുന്നത്. ചുമക്കട്ടെ, ഈ തുമ്മല് വരുന്നില്ല. ഇങ്ങനെ ഒരു കിരികിര ഒരു അരിപ്പ്, ഇത്രയേ ഉള്ളൂ. അങ്ങോട്ട് പോണ്ട, ഇവിടെ വാ. ഈ പെണ്ണ് സന്തോഷം വന്നു. ഈ പെണ്ണ് ഇവിടെയൊക്കെ നാശിക്കുന്ന ഇങ്ങനത്തെ പെണ്ണില്ല. ഞാനത് എനിക്ക് പറ്റില്ല കേട്ടോ. ഇത് മൂക്കിന്റെ ഉള്ളിൽ ഇങ്ങനെ കയറ്റി ഇവിടെ മുഴുവൻ ചൊകരാവും. എനിക്ക് ഈറിട്ട് ആശുപത്രി പോയി കിടക്കുക. ആദ്യത്തെ ഒരു 3 വട്ടം വന്നു, ഇപ്പൊ വരുന്നില്ല. എനിക്കും ഒരു 3 വട്ടം വന്നു. നിങ്ങൾ 5-6 വട്ടം തുമ്പി. അപ്പൊ എനിക്ക് ആവട്ടെ, 10 മിനിറ്റ് ആയിട്ടുണ്ടോന്ന് അറിയില്ലല്ലോ. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബർ റിക്വസ്റ്റ് നിങ്ങളുടെ നടത്തി കൊടുക്കണ്ടേ. അപ്പൊ എനിക്ക് വരുന്നില്ല. ഞാനിത് ഇനി എന്റെ മൂക്കിൽ ഞാൻ കേറ്റില്ല. ഇവര് രണ്ടുപേരും തുമ്മിയാ ഇല്ല, ഞാൻ കേട്ടില്ല. തുമ്മ തുടങ്ങി കഴിഞ്ഞാൽ എനിക്ക് ചെറിയ ശബ്ദത്തിലൊന്നും തുമ്മില്ല, നല്ല കൽപ്പിച്ച് തുടങ്ങിയിട്ടില്ല. ഇവിടെ തുമ്മിയ എനിക്ക് പറ്റില്ല. ഇനി ഞാൻ മൂക്കിന്റെ ഉള്ളിൽ കയറ്റാ എനിക്ക് വേദന എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് റിസൾട്ട് തന്നോന്ന് തോന്നുന്നു. സമ്മാനമായിട്ടൊന്നും കൊടുക്കാൻ അപ്പോ നമ്മുടെ ഇന്നത്തെ സ്നീസിങ് ചാലഡ് വിന്നർ ആരാണെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. കൂടുതൽ തുമ്മിയത് അശ്വതിയാണ്. അപ്പൊ ഞങ്ങള് സമ്മാനം ലഭിക്കുന്നുണ്ട്. ചകിരി നാരങ്ങയാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ചുകൂടി വീട്ടിൽ പോയി കയറ്റിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും കൂടി ഒന്നാമത്തെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇപ്പൊ നമുക്ക് സബ്സ്ക്രൈബർ പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. ഇനിയും നിങ്ങൾ 10-20 മിനിറ്റ് എന്ന് പറഞ്ഞ് ചെയ്യുമ്പോഴത്തേനും മിക്കവാറും ഞങ്ങൾ ആശുപത്രി കിടക്കേണ്ട കാര്യം വരും. അപ്പോൾ ഇപ്പോൾ തന്നെ ഞങ്ങൾക്ക് ജലദോഷം ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും ചലഞ്ചസ് വീഡിയോസുകൾ നിങ്ങൾ പറയുന്നതനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോയും നിങ്ങളുടെ മുന്നിൽ നാളെ ലൈവിൽ വരാനായിട്ടൊരു സബ്സ്ക്രൈബർ നമുക്ക് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നാളെ ഞങ്ങൾ ലൈവിൽ വരുന്നുണ്ട്. നാളെ ലൈവിൽ വരുമ്പോൾ ടൈമും കൂടെ പറയണ്ടേ? ടൈം നമുക്ക് പറയാൻ പറ്റില്ല. ഞങ്ങള് പോസ്റ്റ് ആയിട്ട് ഇടാം. എത്ര സമയത്തിന് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്താ കഴിഞ്ഞില്ലേ? അപ്പോൾ ഞങ്ങൾ പുതിയ നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. ബൈ ബൈ. നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ട് കൂടി ഫോളോ ചെയ്യണേ. ഞങ്ങൾ അതിൽ വീഡിയോ നമ്മുടെ യൂട്യൂബിൽ ഇടുന്ന പോലെ തന്നെ വീഡിയോസ് അതിലുണ്ട്. പിന്നെ ഞങ്ങൾ എവിടെയെങ്കിലും വെളിയിൽ പോസ്റ്റൊക്കെ ഇടും. അതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ID ADGS and Friends.